അപ്പോൾ നമുക്കിന്ന് റൈസ് ബോൾ ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളാണ് കേട്ടോ റൈസ് ബോൾ ഉണ്ടാക്കാൻ. അതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങൊന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. അതായത് മീഡിയം ടൈപ്പ് ആയതുകൊണ്ടാണ് ഞാനിതിലേക്ക് 2 എടുക്കുന്നത്. നല്ല വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 1 എടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി ഇനി ഇത് നല്ലതുപോലെ ഇതിനെ ഉടച്ചെടുക്കണം കേട്ടോ. ഒറ്റ തരി പോലും പാടില്ല. ഇതിനെ നല്ലതുപോലെ ഇതുപോലെ ഒന്നിങ്ങനെ നല്ലപോലെ ഉടച്ചെടുക്കുക. ഇനി പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് സവാളയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തത് ഒരു സവാളയുടെ പകുതി, ഒരു സവാളയുടെ പകുതി എടുത്ത് ഇത് നല്ലപോലെ ചെറുതായി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഞ്ചി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പച്ചമുളകാണ്. പച്ചമുളക് അത് എരിവുള്ളതാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ സീഡൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കൊത്തിയരിഞ്ഞാൽ മതിയാകും. അപ്പം അങ്ങനെ പച്ചമുളകും കൊത്തിയരിക. അതുപോലെ തന്നെ കറിവേപ്പിലയും പൊടി പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് നമ്മൾ ഈ പൊട്ടറ്റോയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി, പച്ചരിപ്പൊടി 1 കപ്പ് പച്ചരിപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയും ചേർത്ത് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല മയത്തിലങ്ങ് കുഴച്ചെടുക്കാം. നല്ല മയത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ഉരുളകളാക്കി ഒന്ന് എടുക്കണം. ആദ്യം കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തടകി കൊടുത്ത് ഇതിനെ ചെറിയ ബോളായിട്ട് ഇതുപോലെ ഉരുട്ടി നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇങ്ങനെയെല്ലാം ചെറിയ ബോളായിട്ട് ഇതുപോലെ ഉരുട്ടി വെക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് ഈ റൈസ് ബോൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പമല്ലേ. അപ്പോൾ നമുക്ക് പച്ചരി പൊടി നമ്മുടെ വീട്ടിലുണ്ടാകും. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കേണ്ട ഒരു ടൈമല്ലേ വേണ്ടൂ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ. ഏതാണ്ട് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പോൾ നമുക്ക് ഒരു എണ്ണ പോലും ഒന്നും കുടിച്ചിട്ടേ ഇല്ല കേട്ടോ. ഒരു എണ്ണ പോലും കുടിച്ചിട്ടില്ല.
ഇതൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് അല്ലേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.